हलो फ्रेंड्स एवर्क मार्केट अप्डेट्स एपिसोडे वीडू स्वागत इन नोकिकाई और नेगटीव नोटोड़ी मार्केट एंड निफ्टी वो अंपत्ति डिक्लोकूरी पदूटी सेंसेक्सल ऐसम इरूटी डिक्लोकूरी अरुपत्म बैंक निफ्टी मूटी डिक्लोकूरी नापत्ति क्लोस और मिक्सड ट्रेंड आज सेक्टर ओर सेक्टर नोकानुन अलग पी एस यु बैंक ईटी फार्म सेक्टर और बइिंग प्रेषर मीडिया मेटल सेक्टर और सेलिंग प्रेषर इन का निफ्टी नोकिका स्टोक अड्वांस स्टोक डिक्लेनिंग मोडल अड्वांस डिक्लेन रेश्यो चेहरी नेगटीव सैडिले वह का अलतियन पेन्स यू पी एल डिवीस लाब एस बी ई लाइफ सिप्ला इवर निफ्टी टॉप फाइव पेरफोमिंग स्टॉक्स ब्रॉडर मार्केट वन किड क्यापिल पॉइंट रही स्मॉल क्यापिल और फ्लैट एंडिंग ऋपट अब इतना मार्केट पिक्चर इन निफ्टी और डेली चार्टिले वन कहे एस जी एक्स निफ्टी और नेगटीव और वीक ओपिंग साध्यता प्रडिक्ट चेयर पॉजिटिव नोटोड़ी मार्केट ओपन आई और करक्षन मार्केट और बियरिश कैंडल प्रोडक्टको निफ्टी क्लोज इन कहट नोक इन्फ्लेशन वर्धिच इन्फ्लेशन तर प्रधान कारण का अब इन इन्फ्लेशन इन तड़यमें आर बी ई वी मोणिटरी पॉलिस वीडूम और नोर्मलेशन धीचे को प्रडिक्षनस अब ईर वे मार्केट और चीज रीति आशंकोवे नाम कई कुछ दिवस का विदेश धनक स्थापना सेलिंग अब इतने मार्केट वीर करक्षन साध्यता अलग डायरेक्शनलेसाइट कारण निकलू निफ्टी नोकिका इन नमुक पदूटी अंपद रेज सोनस आक्टू अ पदायर साइकोलॉजिकल सपोर्ट सोण इन निफ्टी की वे नोण ब्रेक कमुक निफ्टी अड़ोर राल प्रतीक्ष अब इन वर दिवस निकलें नमुक बोंडड और कंसोलिडेशन और साध्यता निफ्टी निकनक अदे निफ्टिये संबंध ईर लेवल क्लोस वाच इन बैंक निफ्टी चार्टिले वन कम इन बियरिश कैंडल प्लॉट कई दिवस आैंडल ट्रेड क्लोज का ना स्टोक अड्वांसल एट स्टोक इन बैंक निफ्टी डिक्लेनिंग मोडल वह एक्सिस बैंक नसल्ट अब ऐसे एण्ती ग्रोत प्रॉफिट ऋपे इन स्टोक डिक्लेनिंग मोडल पेटर अब क्रेडिट ग्रोत लोण ग्रोत पियर कंपनी ICICI अब एच डी एफ सी कंपेर आवल्ले कारण का अब नैट इंट्रस्ट इनकम प्रतीक्ष वर्धनव कारण का इन एक्सिस बैंक स्टोक और करक्षन का इन ईर रेज नमुक नोक इंडिसीसिव कैंडल अलग रुदू ट्रेड अब ईर रेज कंसोलिडेशन का बैंक निफ्टी की इन नापत् अंजूर ब्रेक कौन सैड प्रतीक्ष अप सैडि ईर कैंडल हई ब्रेकउट आवश्यक रियालिटी वन कॉक अड्वांस ना स्टोक डिक्लेनिंग मोडल और डोजी पर पैटर्न फॉर्मेशन आब नमुक अप सैड कंफर्मेशन कई दिवस नियर कैंडल अप सैड कंफर्मेशन वीडूम और इंडिसीसिवन रियालिटी सैक्टर का നാളെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഡിഎൽഎഫിന്റെ റിസൾട്ടുകൾ വരാൻ അനൗൺസ് ചെയ്യാൻ പോകുന്നുണ്ട് അടുത്തതായിട്ട് ഓട്ടോ സെക്ടറിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇന്ന് മൂന്ന് സ്റ്റോക്കുകളാണ് ആകെ അഡ്വാൻസസിൽ ഉണ്ടായിരുന്നത് ബാക്കി 12 സ്റ്റോക്കുകളും ഡിക്ലൈനിംഗ് മോഡിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് ഒരു ചെറിയ ബിയറിഷ് കാൻഡിൽ പ്രൊഡ്യൂസ് ചെയ്തതുകൊണ്ടാണ് ഓട്ടോ സെക്ടറും എൻഡ് ആയിട്ടുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മാരുതി സുസുക്കി അവരുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു നെറ്റ് പ്രോഫിറ്റിലേക്ക് ഇമ്പാക്റ്റുകൾ പ്രത്യേകിച്ചും സെമി കണ്ടക്ടറിൻ്റെ ഷോർട്ടേജും ഇൻഫ്ലേഷനും ഒക്കെ അവരുടെ ക്യൂ ടു റിസൾട്ടുകളിൽ ഇമ്പാക്റ്റുകൾ കൊണ്ടുവന്നു എന്നുള്ള കാരണങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു തുടർന്നൊക്കെ ആയിരിക്കണം ഈ ഒരു വറികളൊക്കെ ആയിരിക്കണം ഇന്ന് ഓട്ടോ സെക്ടറിനെയും ഒരു സെല്ലിംഗ് മോഡിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ബിയറിഷ് കാൻഡിൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് ഓട്ടോ സെക്ടർ എൻഡ് ആയിട്ടുള്ളത് ഐ ടി സെക്ടറിലേക്ക് വന്നു കഴിഞ്ഞാൽ 9 സ്റ്റോക്കുകൾ അഡ്വാൻസസിലും ഒരു സ്റ്റോക്ക് ഡിക്ലൈനിങ് മോഡിലും ആയിരുന്നു ഇന്നുണ്ടായിരുന്നത് ഒരു ചെറിയ ബുള്ളിഷ് കാൻഡിൽ ഈ ഒരു സെക്ടറിൽ കാണാനുണ്ട് അപ്പോൾ ഈ ഒരു സപ്പോർട്ട് സോൺ 34,500 എന്ന 550 റേഞ്ചിലുള്ള ഒരു സപ്പോർട്ട് സോണിനെ ബഹുമാനിച്ചുകൊണ്ട് ഒരു റിവേഴ്സലിന് ശ്രമിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഈ റേഞ്ചിൽ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുന്നത് പോലെ ഐ ടി സെക്ടറിൽ കാണുന്നു മെറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റോക്കാണ് ആകെ അഡ്വാൻസസിൽ പോയത് ബാക്കി 14 സ്റ്റോക്കുകളും ഡിക്ലൈനിങ് മോഡിലായിരുന്നു അപ്പോൾ വീണ്ടും ഒരു റിവേഴ്സൽ ഒരു ബിയറിഷ് കാൻഡിൽ പ്രൊഡക്ട് ചെയ്തുകൊണ്ടാണ് ഇന്ന് എൻഡ് ആയിട്ടുള്ളത്
മറ്റ് സെക്ടറിനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 5600-630 റേഞ്ചുകൾ സപ്പോർട്ട് സോൺസ് ആയിട്ട് ഇനിയും നിലനിൽക്കുന്നു. എഫ് എം സി ജിയെ സംബന്ധിച്ചിടത്തോളം 10 സ്റ്റോക്കുകൾ അഡ്വാൻസസിലും 5 സ്റ്റോക്കുകൾ ഡിക്ലൈനിങ് മോഡിലും പോയി ഒരു ഗെയിൻ ഉണ്ടായി എങ്കിലും ഇന്ന് ഒരു ബിയർഷ് ക്യാൻഡിലാണ് മൊത്തത്തിൽ പ്ലോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളെ ഇന്ന് മാരിക്കോയുടെ റിസൾട്ടുകളൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം വരുന്നുണ്ട്. ഇന്ന് ഐ ടി സിൻ്റെ റിസൾട്ടുകളും അനൗൺസ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഇതുവരെ കണ്ടില്ല റിസൾട്ട്. അപ്പോൾ ഐ ടി സി, നാളെ മാരിക്കോ, ഇങ്ങനെയുള്ളൊരു റിസൾട്ടുകളൊക്കെ ഈ ഒരു സെക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിലനിൽക്കുന്നു. ഫാർമ സെക്ടറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 13 സ്റ്റോക്കുകൾ അഡ്വാൻസസിലും 7 സ്റ്റോക്കുകൾ ഡിക്ലൈനിങ് മോഡിലും ഉണ്ടായി. നല്ലൊരു ഗെയിനുകൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഒരു ചെറിയ കറക്ഷനോട് കൂടിയാണ്, നല്ലൊരു ഹൈ ലെവലിലേക്ക് പോയെങ്കിലും പിന്നീട് ചെറിയൊരു കറക്ഷൻ കൊടുത്ത് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ പ്ലോട്ട് ചെയ്തുകൊണ്ടാണ് ഫാർമ സെക്ടർ ഇന്ന് എൻഡ് ആയിട്ടുള്ളത്. അപ്പോൾ പയ്യെ ഒരു റിവേഴ്സൽ ശ്രമിക്കുന്നത് പോലെ കാണുന്നു. മീഡിയ സെക്ടറിലേക്ക് വന്നു കഴിഞ്ഞാൽ 3 സ്റ്റോക്കുകൾ അഡ്വാൻസസിലും 7 സ്റ്റോക്കുകൾ ഡിക്ലൈനിങ് മോഡിലും പോയി. ഈ ഒരു റേഞ്ചിൽ വീണ്ടും ഒരു കൺസോളിഡേഷൻ നടക്കാനുള്ള സാധ്യതകളാണ് മീഡിയ സെക്ടറിലും കണ്ടുവരുന്നത്. ഇനി ഇന്നത്തെ ഒരു ഗ്ലോബൽ മാർക്കറ്റ് സിറ്റുവേഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ യു എസ് ഫ്യൂച്ചേഴ്സൊക്കെ ഒരു മിക്സഡായിട്ടാണ് ഇതുവരെ ട്രേഡായിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റുകളിലും ഒരു നെഗറ്റീവ് സൈഡിലേക്ക് പോകുന്നതായിട്ട് കാണുന്നു. ഏഷ്യൻ മാർക്കറ്റുകളിൽ മിക്സഡായിട്ട് നിലനിൽക്കുന്നു. എസ് ജി എക്സ് നിഫ്റ്റി 15 പോയിൻറ്റ്സ് ഗെയിനോടുകൂടി ട്രേഡ് ആകുന്നു. രൂപയുടെ മൂല്യത്തിൽ ഡോളറിന് അഗെയിൻസ്റ്റായിട്ട് ഒരു ചെറിയൊരു ലോസ് ഇന്ന് അനുഭവപ്പെട്ടിട്ടുണ്ട്. 75.03 ഡോളറിന് അഗെയിൻസ്റ്റായിട്ട് എൻഡ് ആയിട്ടുള്ളത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അവരുടെ വിത്ഡ്രോവൽ തുടരുകയായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ ഇനിയും അപ്ഡേറ്റ് ആയിട്ടില്ല. പക്ഷേ ഈ ഒരു മാസം ഇതുവരെ 14,679 കോടിയുടെ നെറ്റ് വിത്ഡ്രോവലിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിലനിൽക്കുന്നു. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തു നിന്ന് ഇന്നലെയും ഒരു നെറ്റ് പർച്ചേസ് ആയിരുന്നു. ഇന്നത്തെ ഡാറ്റ ഇതുവരെയും അപ്ഡേറ്റ് ആയിട്ടില്ല. തീർച്ചയായിട്ടും ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ടിവിറ്റികളൊക്കെ നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ മാർക്കറ്റ് നാളെയും അത്ര സപ്പോർട്ടീവായിട്ട് കാണുന്നില്ല. തീർച്ചയായിട്ടും നാളെ രാവിലെ എസ് ജി എക്സ് നിഫ്റ്റി ഒന്ന് വാച്ച് ചെയ്യുക. അതേപോലെ തന്നെ നാളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് മന്ത്ലി എക്സ്പയറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു വോളറ്റിലിറ്റിയും മാർക്കറ്റിൽ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നാളത്തെ ട്രേഡൊക്കെ ഒന്ന് കോഷ്യസ് ആയിട്ട് എടുക്കുന്ന കാര്യം, പ്രത്യേകിച്ചും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ കുറച്ച് കോഷ്യസ് ആയിട്ട് എടുക്കുന്ന കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നാളെ രാവിലെ എസ് ജി എക്സ് നിഫ്റ്റിയും മറക്കാതെ വാച്ച് ചെയ്യുക. ഇനി സ്റ്റോക്കിൻ്റെ അപ്ഡേറ്റുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ജൂബിലൻ ഫുഡ് വർക്ക്സിൻ്റെ സ്റ്റോക്കൊന്ന് ചാർട്ടൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ അതിലൊരു ചെറിയൊരു ബുള്ളിഷ് റിവേഴ്സൽ പോലെ കാണുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ നിങ്ങളീ ഒരു സ്റ്റോക്കിനെയും കൂടി ഒന്ന് ട്രാക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇനി ലോറസ് ലാബിലേക്ക് നോക്കുമ്പോൾ അവിടെ നമ്മൾ ഇന്നലെ ഒന്ന് ട്രാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും ഒരു ബുള്ളിഷ് ക്യാൻഡിൽ പ്ലോട്ട് ചെയ്തുകൊണ്ട് മുകളിലേക്ക് വരുന്ന ഒരു ബുള്ളിഷ് ഹറാമി പോലത്തെ ഒരു പാറ്റേൺ ഫോർമേഷൻ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും ലോറസ് ലാബിനെ ഒന്ന് ട്രാക്ക് ചെയ്യുക. ഗോദ്രേജ് കൺസ്യൂമർ പ്രോഡക്റ്റ്, ഇവിടെയും ഒരു ബുള്ളിഷ് റിവേഴ്സൽ കാണുന്നുണ്ട്. ബുള്ളിഷ് ഹറാമി പോലത്തെ ഒരു പാറ്റേൺ ഫോർമേഷനാണ്. രണ്ട് ദിവസങ്ങളിലായിട്ട് നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽസ് പ്ലോട്ട് ചെയ്തിരിക്കുന്നു. വോളിയത്തിൽ നല്ലൊരു വർധനവുകൾ കാണുന്നു. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഒരു ബ്രേക്കൗട്ടുകൾ കിട്ടിക്കഴിഞ്ഞാൽ റാലികൾക്കുള്ള സാധ്യതകൾ ഗോദ്രേജ് കൺസ്യൂമർ പ്രോഡക്റ്റിൽ നിലനിൽക്കുന്നു. ഹെറിറ്റേജ് ഫുഡ്സിൻ്റെ ചാർട്ടിലും ഒരു ബ്രേക്കൗട്ടിനുള്ളൊരു സാധ്യതകളാണ് കാണാനുള്ളത്. ഇന്ന് ബ്രേക്കൗട്ടുകൾ നടന്നുവെങ്കിലും ബ്രേക്കൗട്ട് ചെയ്ത് ക്ലോസ് ആവാൻ സാധിച്ചില്ല. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഇനി ഒരു ബ്രേക്കൗട്ടുകൾ കിട്ടിക്കഴിഞ്ഞാൽ പോസിബിലിറ്റികൾ ഹെറിറ്റേജ് ഫുഡിൻ്റെ ചാർട്ടിൽ നിലനിൽക്കുന്നു. 550 മുകളിലേക്കുള്ളൊരു ബ്രേക്കൗട്ടുകൾ റാലിക്ക് ഇനി ആവശ്യമാണ്. അതുപോലെ തന്നെ മാരിക്കോ, ഈ ഒരു ചാർട്ടിലും ഒരു നല്ല ബുള്ളിഷ് ക്യാൻഡിൽ രണ്ട് ദിവസങ്ങളിലായിട്ട് കാണുന്നുണ്ട്. ബയിങ് പ്രഷർ കാണുന്നുണ്ട്. നാളെ ഇവരുടെ ക്യൂട്ട് റിസൾട്ടുകളും അനൗൺസ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ ആ റിസൾട്ടുകളിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ബ്രേക്കൗട്ടുകൾ കിട്ടിക്കഴിഞ്ഞാൽ മാരിക്കോ തീർച്ചയായിട്ടും ട്രാക്ക് ചെയ്യാമെന്നായിട്ട് തോന്നുന്നു. ഇനി അതുപോലെ തന്നെ ഭാരത് രസായൻ, ഈ ഒരു ചാർട്ടിലും നല്ലൊരു ബയിങ് പ്രഷർ കണ്ടുവരുന്ന ഒരു റിവേഴ്സൽ കാണുന്നു. ബയിങ് പ്രഷർ വരുന്നതായിട്ടാണ് കാണുന്നത്. വോളിയത്തിൽ ഒരു റൈസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് 11,500 മുകളിലേക്കൊക്കെ ഒരു ബ്രേക്കൗട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഭാരത് രസായനിൽ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ ഭാരത് രസായനെ ഒന്ന് ട്രാക്ക് ചെയ്യുക. ഗോൾഡിയാം ഇൻ്റർനാഷണലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചാർട്ടിലും ഒരു ബുള്ളിഷ് ബ്രേക്കൗട്ടുകൾ കിട്ടിയിട്ടുണ്ട്. വോളിയത്തിൽ നല്ലൊരു റൈസുകൾ ഇന്ന് കാണാനുണ്ടായിരുന്നു. ഒരു ബുള്ളിഷ് ബെൽറ്റ് ഹോൾഡ് പോലത്തെ ഒരു പാറ്റേൺ ഫോർമേഷൻ ആണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. നാളെയും നമുക്കിനി ഒരു ബ്രേക്കൗട്ടുകൾ കിട്ടിക്കഴിഞ്ഞാൽ 1,124-1,125 മുകളിലേക്കൊക്കെ ഒരു ബ്രേക്കൗട്ടുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഗോൾഡിയാം ഇൻ്റർനാഷണലിൽ ഒരു പോസിബിലിറ്റികൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ LIC ഹൗസിംഗ് ഫിനാൻസിനെ ഒന്ന് ട്രാക്ക് ചെയ്യുന്ന നല്ലതാണ്. കാരണം ഒരു സപ്പോർട്ട് സോണിൽ ഇപ്പോൾ ഏകദേശം 390-394 റേഞ്ചിലുള്ള സപ്പോർട്ട് സോണിൽ എടുത്തുകൊണ്ട് ചെറിയൊരു ബുള്ളിഷ് ക്യാൻഡിൽ പ്ലോട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇനി ഏകദേശം 420 മുകളിലേക്കൊക്കെ ഒരു ബ്രേക്കൗട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് നടക്കാനുള്ളൊരു സാധ്യതകൾ ഈ ഒരു സ്റ്റോക്കിലുമുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്യാൻ നല്ലതാണ്. ബാക്കിയുള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കഴിഞ്ഞാൽ PVR നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നുവെങ്കിലും വലിയൊരു പോസിബിലിറ്റി ഈ ഒരു സ്റ്റോക്കിൽ ബ്രേക്കൗട്ടുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ടൈറ്റാനിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇന്ന് ചെറിയൊരു ഗെയിൻ കാണാനുണ്ടായിരുന്നു. എന്നിരുന്നാലും വീണ്ടും ഒരു ചെറിയൊരു നെഗറ്റീവ് നോട്ടോടുകൂടിയാണ് എൻഡ് ആയിട്ടുള്ളത്.
അടുത്തായിട്ട് പ്രധാനപ്പെട്ട ന്യൂസ് അപ്ഡേറ്റുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ രാമകൃഷ്ണ ഫോർജിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏകദേശം 150 മില്യൺ രൂപ വർത്ത് ചെയ്യുന്ന ഓർഡറുകൾ ഒരു എനർജി കമ്പനിയിൽ നിന്ന് വിൻ ചെയ്തതായിട്ട് അപ്ഡേറ്റുകളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫാബ്രിക്കേഷൻ പാർട്ടിൻ്റെ സപ്ലൈ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഓർഡറുകൾ എന്നാണ് അനൗൺസ്മെൻറ്റുകളിൽ കാണിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് ഫസ്റ്റ് തോട്ട് സൊല്യൂഷനെ സംബന്ധിച്ചിടത്തോളം അവർ ഇക്കോമെയിൽ എന്നുള്ളൊരു കമ്പനിയായിട്ട് ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് വന്നിരിക്കുന്നു. ഇക്കോമെയിലിനെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കഴിഞ്ഞാൽ ഒരു ലീഡിംഗ് സാസ് പ്രൊവൈഡർ കമ്പനിയാണ് ഇവർ. അപ്പോൾ ഇത് ഇവർക്കൊരു ഗുഡ് ന്യൂസ് ആയിട്ടാണ് കാണുന്നത്. ഇനി PVRനെ സംബന്ധിച്ചിടത്തോളം അവർ കസ്റ്റമൈസ്ഡ് ക്ലീനിങ് ആൻഡ് ഡിസ്ഇൻഫെക്റ്റിംഗ് സർവീസ് അങ്ങനത്തെ ഒരു പുതിയൊരു ബിസിനസ് വിഭാഗത്തിലേക്ക് അവർ എൻ്റർ ചെയ്യാനായിട്ട് പോകുന്നു. അതിനായിട്ട് അവർ വി പ്രിസ്റ്റൈൻ എന്നുള്ളൊരു വെർട്ടിക്കൽ അവരുടെ ബിസിനസ് അവരുടെ കമ്പനിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഇനി സൈൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ സൈൻറ്റ് കൺസൾട്ടിംഗ് എന്നുള്ളൊരു കമ്പനി അതായത് ഒരു മാനേജ്മെൻറ്റ് കൺസൾട്ടിംഗ് ബിസിനസ്സിലേക്കുള്ളൊരു എൻട്രി ആയിട്ട് ഒരു സൈൻറ്റ് കൺസൾട്ടിംഗ് അവർ ആരംഭിച്ചിരിക്കുന്നു എന്നും ഇവരുടെ അപ്ഡേറ്റുകളിൽ കാണിച്ചിരിക്കുന്നു. ഇനി Q2 റിസൾട്ടുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ മാരുതി സുസുക്കി നെറ്റ് പ്രോഫിറ്റിൽ 65% ഡിക്ലൈൻ ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 475 കോടിയാണ് ഈ സെപ്റ്റംബർ ക്വാർട്ടറിൽ നെറ്റ് പ്രോഫിറ്റായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ ക്വാർട്ടറിൽ അവർക്ക് കഴിഞ്ഞ വർഷം 1371 കോടിയുടെ നെറ്റ് പ്രോഫിറ്റ് ആയിരുന്നു നിലനിന്നത്. പ്രധാനമായിട്ടും ചിപ്പ് ഷോർട്ടേജ് അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ്റെ ഒക്കെ ഇമ്പാക്റ്റുകളാണ് നെറ്റ് പ്രോഫിറ്റിൽ ഇത്രയൊരു ഡിക്ലൈൻ വരാൻ കാരണമായിട്ട് കാണിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും റവന്യൂവിൽ 9.6% വർധനവ് ഉണ്ടായി എന്നും റിസൾട്ടുകളിൽ കാണിച്ചിരിക്കുന്നു. ഇനി ടൈറ്റാനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 4 മടങ്ങിലധികമുള്ള വർധനവുകളാണ് അവർക്ക് നെറ്റ് പ്രോഫിറ്റിലുണ്ടായിരിക്കുന്നത്. 641 കോടി നെറ്റ് പ്രോഫിറ്റായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ക്വാർട്ടറിൽ അവർക്ക് 173 കോടിയായിരുന്നു നെറ്റ് പ്രോഫിറ്റായിട്ട് നിന്നത്. അതുപോലെ തന്നെ സെയിൽസ് നോക്കുമ്പോൾ അവിടെയും 75% വർധനവ് ഉണ്ടായിട്ട് കാണിച്ചിരിക്കുന്നു. റവന്യൂവിലും 78% വർധനവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു ഇവരുടെ ഓരോ സെഗ്മെൻറ്റ് വൈസ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ജ്വല്ലറി ഡിവിഷനിൽ 77% ഗ്രോത്തും വാച്ച് ആൻഡ് വിയറബിൾ ബിസിനസ്സിൽ 72% ഗ്രോത്തും അവർ ബിസിനസ്സിൽ സെയിൽസിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇനി അടുത്തായിട്ട് ഇൻഡസിൻഡ് ബാങ്കിലേക്ക് വരുമ്പോൾ 72% വർധനവാണ് നെറ്റ് പ്രോഫിറ്റിൽ ഇയർ ഓൺ ഇയറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 1113 കോടി നെറ്റ് പ്രോഫിറ്റായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ ക്വാർട്ടറിൽ അവർക്ക് 647 കോടിയായിരുന്നു നിലനിന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിലും 6.59% വർധനവ് ഇയർ ഓൺ ഇയറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതുമാത്രമല്ല പ്രൊവിഷൻസിലൊക്കെ ഒരു ഡിക്ലൈൻ വന്നതായിട്ടാണ് ഇവരുടെ റിസൾട്ടുകളിൽ കാണിച്ചിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ നോക്കുമ്പോൾ ഗ്രോസ് NPA ഒരു ചെറിയ കുറവുകൾ അവർക്ക് വന്നിരിക്കുന്നു. 2.88% ജൂൺ ക്വാർട്ടറിൽ നിന്നതെങ്കിൽ 2.77% ഈ ഒരു സെപ്റ്റംബർ ക്വാർട്ടറിലേക്ക് വരുമ്പോഴത്തേക്കും കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ അസറ്റ് ക്വാളിറ്റിയിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ചെറിയൊരു ഇമ്പ്രൂവ്മെൻ്റ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് അദാനി പോർട്ട്സിലേക്ക് വരുമ്പോൾ 31.38% ഡിക്ലൈൻ ആണ് അവർക്ക് നെറ്റ് പ്രോഫിറ്റിലുണ്ടായിരിക്കുന്നത്. 951 കോടി നെറ്റ് പ്രോഫിറ്റായിട്ട് കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ക്വാർട്ടറിൽ അവർക്ക് 1387 കോടിയുടെ നെറ്റ് പ്രോഫിറ്റായിരുന്നു നിന്നത്. റവന്യൂവിൽ വന്ന ഇമ്പാക്റ്റുകളാണ് ഇതിൻ്റെ നെറ്റ് പ്രോഫിറ്റിന് ഡിക്ലൈന് കാരണങ്ങളായിട്ട് കാണിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും സെയിൽസ് നോക്കുമ്പോൾ അവിടെ 21% വർധനവുകളുണ്ടായി എന്നും അപ്ഡേറ്റുകളിൽ കാണിച്ചിരിക്കുന്നു. SBI Life ലേക്ക് വരുമ്പോൾ 17.71% ഡിക്ലൈൻ നെറ്റ് പ്രോഫിറ്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 246 കോടിയാണ് നെറ്റ് പ്രോഫിറ്റായിട്ട് കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ ക്വാർട്ടറിൽ അവർക്ക് 299 കോടിയുടെ 300 കോടിക്ക് അടുത്തുള്ളൊരു നെറ്റ് പ്രോഫിറ്റായിരുന്നു നിലനിന്നത്. എന്നിരുന്നാലും അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് AUM നോക്കുമ്പോൾ 31% വർധനവുകൾ കഴിഞ്ഞ സെപ്റ്റംബർ ക്വാർട്ടറിനെ അപേക്ഷിച്ച് ഉണ്ടായി എന്നും അപ്ഡേറ്റുകളിൽ കാണിച്ചിരിക്കുന്നു. ഇനി TTK പ്രസ്റ്റീജിനെ സംബന്ധിച്ചിടത്തോളം 58% വർധനവുകൾ നെറ്റ് പ്രോഫിറ്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. 103 കോടി കഴിഞ്ഞ സെപ്റ്റംബർ ക്വാർട്ടറിൽ അവർക്ക് 65 കോടിയായിരുന്നു നെറ്റ് പ്രോഫിറ്റായിട്ട് നിന്നത്. റവന്യൂവിൽ വന്ന വർധനവുകൾ 34% ഗ്രോത്ത് റവന്യൂവിലുണ്ടായതാണ് ഈ ഒരു നെറ്റ് പ്രോഫിറ്റിൽ വർധനവിന് കാരണങ്ങളായിട്ട് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഷെയർ സ്പ്ലിറ്റിനുള്ള ഒരു അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. 10:1 അതായത് ഒരു ഷെയറിനെ 10 ഷെയറായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു എന്ന രീതിയിലാണ് ഇവർ അപ്രൂവൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഡേറ്റുകളൊക്കെ റെക്കോർഡിംഗ് ഡേറ്റുകളൊക്കെ നമുക്ക് വഴിയെ കിട്ടുമായിരിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ ഇത് നല്ലൊരു ഗുഡ് ന്യൂസ് ആയിട്ടാണ് കാണാനുള്ളത്. ഇനി ടൊറൻ ഫാർമസ്യൂട്ടിക്കൽസിലേക്ക് വരുമ്പോൾ 316 കോടി നെറ്റ് പ്രോഫിറ്റായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ ക്വാർട്ടറിൽ അവർക്ക് 310 കോടിയായിരുന്നു നിലനിന്നത്. ഇൻകത്തിലും അതിന് ആനുപാതികമായിട്ടുള്ള വർധനവുകൾ അവർ കാണിച്ചിരിക്കുന്നു. പെർസിസ്റ്റൻസ് സിസ്റ്റത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 162 കോടി നെറ്റ് പ്രോഫിറ്റായിട്ട് കാണിച്ചിരിക്കുന്നു. 102 കോടിയായിരുന്നു കഴിഞ്ഞ സെപ്റ്റംബർ ക്വാർട്ടറിൽ അവർക്ക് നിന്നത്. ഇൻകത്തിലുള്ള വർധനവുകളാണ് ഈ ഒരു നെറ്റ് പ്രോഫിറ്റിൽ നല്ലൊരു വർധനവുകൾക്ക് കാരണങ്ങളായിട്ട് കാണിച്ചിരിക്കുന്നത്. 1351 കോടി ടോട്ടൽ ഇൻകമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഫിലിപ്സ് കാർബൺ ബ്ലാക്കിലേക്ക് വരുമ്പോൾ 122 കോടി നെറ്റ് പ്രോഫിറ്റായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. റവന്യൂവിലും 60.8% വർധനവുകൾ ഇയർ ഓൺ ഇയറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇനി നാളെ റിസൾട്ട് വരുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ ബജാജ് ഫിൻസെർവ് DLF ഇൻ്റർഗ്ലോബ് ഏവിയേഷൻ ഇഡിഗോ
SBI കാർഡ്സ്, NTPC, RBL ബാങ്ക്, ലോറസ് ലാബ്, മാരികോ, ടാറ്റ പവർ, അതുപോലെ തന്നെ വിഗാർഡ് ഇൻഡസ്ട്രീസ്, ഇങ്ങനെയുള്ള കുറേ പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ടുകൾ നാളെ വരാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു ഡാറ്റകളൊക്കെ ഇപ്പോൾ പറഞ്ഞ സ്റ്റോക്കുകളും ന്യൂസുകളൊക്കെ നിങ്ങളുടെ അനാലിസിസിനായിട്ട് മാത്രം ഉപയോഗിക്കുക. കണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ദിസ് ഇസ് ടോണി സൈനിങ് ഓഫ്.